ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ എല്ലാ ഘട്ടങ്ങളിലും വന്നിട്ടുണ്ടോ? ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റി ചാർജസ് കൂടിക്കൊണ്ടിരിക്കും, അതിനനുസരിച്ചിട്ട് സാധന വില കൂട്ടിയേ പറ്റുള്ളൂ. സാധാരണക്കാർക്ക് ഇത് വളരെ വിഷമമാണ്. ഈ സാധാരണക്കാർക്ക് ഈ സാഹചര്യത്തിൽ ജീവിക്കുന്നവര് വലിയ ബുദ്ധിമുട്ടാണ്. ഓരോ ദിവസം കഴിയും തോറും നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിച്ചു വരികയാണ്. ഇത് സാധാരണക്കാരായ ജനങ്ങളെ ബാധിച്ചിട്ടുള്ളത് ജനങ്ങളോട് തന്നെ ചോദിച്ചറിയാം. നമുക്ക് ഒരു സാധനം വാങ്ങിക്കാൻ വാങ്ങില്ല, എന്നുവെച്ചാൽ അത്രയ്ക്ക് വില കയറുകയാണ്. ഒരു തേയില വരെ വാങ്ങിക്കണേന് ഇപ്പം ഒരു 100 കിലോ തേയില വാങ്ങിക്കണമെങ്കിൽ 285 രൂപ ആവണ്. ഓരോ ദിവസം കഴിയും സാധാരണക്കാർക്ക് ഇത് വളരെ വിഷമമാണ്. മിഡിൽ ക്ലാസ് ഫാമിലിക്കാർക്കും പാവപ്പെട്ടവർക്കും ഒന്ന് പോക്കറ്റ് കാലിയാണ്. രണ്ട് ശമ്പളം ഇതുവരെ കിട്ടിയിട്ടില്ല. വേറെ ഇതിൽ കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. സാധാരണക്കാർക്ക് ഈ സാഹചര്യത്തിൽ ജീവിക്കുന്നവരെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ കൊറോണ സാഹചര്യം കൂടെ ആയതുകൊണ്ട് നമുക്ക് ജീവനം നമ്മുടെ ശമ്പളം അനുസരിച്ച് ഇങ്ങനെ തട്ടി മുട്ടി പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. ഉള്ളിയുടെ വില ആയിരുന്നാലും ഏതായിരുന്നാലും നല്ല രീതിയിലല്ലേ ഇപ്പോൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സാഹചര്യത്തിൽ ഇപ്പോൾ ജീവനം വലിയ ബുദ്ധിമുട്ടിലാണ്. ഇന്ധനവില ഏതിൻ്റെയും ബേസിക് എന്ന് പറയുന്നത് ട്രാൻസ്പോർട്ടേഷനാണ്. ഏത് ഗുഡ്സ് വെഹിക്കിൾ മീൻസ് ഗുഡ്സ് വെഹിക്കിൾ ഓരോ ദിവസവും നമ്മൾ വാർത്തയിൽ കാണുന്നത് 50 പൈസ കൂടി, 25 പൈസ കൂടി, 10 പൈസ. പക്ഷേ അത് അക്യൂമുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ ഒരു മാസം വില കൂടിയ ഇന്ധനത്തിന് വില കൂടിയത് നോക്കുമ്പോൾ അതൊരു നല്ലൊരു എമൗണ്ടായി മാറുകയാണ്. അതിനനുസരിച്ചിട്ട് ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റി ചാർജസ് കൂടിക്കൊണ്ടിരിക്കും, അതിനനുസരിച്ചിട്ട് സാധന വില കൂട്ടിയേ പറ്റുള്ളൂ. ഞാനും ഒരു കമ്പനി നടത്തുന്ന ആളാണ്, എൻ്റെ അവസ്ഥ എനിക്കറിയാം. കുറച്ച് ദിവസം മുന്നേ ഞാൻ എത്ര രൂപയ്ക്ക് പെട്രോൾ അടിച്ചുകൊണ്ടിരുന്നു എൻ്റെ വണ്ടിയിൽ, എത്ര രൂപയ്ക്ക് ഞാൻ ഡീസൽ അടിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് ഞാൻ സാധനങ്ങൾ ട്രാൻസ്പോർട്ടേഷൻ നടത്തുമ്പോൾ എനിക്കുണ്ടാകുന്ന വരുത്തുമ്പോഴും കൊടുക്കുമ്പോഴും ഉണ്ടാകുന്ന കോസ്റ്റ് എത്രയാണ്. പക്ഷേ ഞാനിപ്പോഴും അതിനനുസരിച്ചിട്ട് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്രൊഡക്ഷന് വില കൂട്ടിയിട്ടില്ല. പക്ഷേ ഞാനും ഇപ്പോൾ നിർബന്ധിതനായിരിക്കുന്നു. അതനുസരിച്ചിട്ട് ഈ പറഞ്ഞ അരിയാവട്ടെ, ഉരുളക്കിഴങ്ങാവട്ടെ, ഫുഡ് സ്റ്റഫാവട്ടെ, മറ്റെന്ത് ഐറ്റംസ് ആവട്ടെ, ഇത് മാറിയേ പറ്റൂ, മാറിക്കൊണ്ടിരിക്കും. അതിന് പിടിച്ചു നിർത്തേണ്ടത് അടിസ്ഥാനമായ ആ ഇന്ധനവില. മറ്റ് ഏത് രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കിയാലും ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ ഇത്ര ഇന്ധനവില. ഇപ്പോഴത്തെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാമൂഹ്യ വ്യവസ്ഥകളും എല്ലാം ആണ് അതിൻ്റെ. അതിന് ഗവൺമെൻറ് നല്ല നടപടികൾ, തത്വര നടപടികൾ സ്വീകരിച്ച് വരുന്നുണ്ട്. അത് തന്നെ നമുക്ക് ഏക ആശ്വാസം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഉള്ളി വില കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് മൊത്തത്തിലെടുത്ത് വിൽക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടും സൂപ്പർ മാർക്കറ്റുകളിലും എല്ലാം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികളെല്ലാം ഗവൺമെൻറ് തലത്തിൽ തന്നെ നടക്കുന്നുണ്ട്. അത് വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ അല്ലാതെ തന്നെ ഇപ്പോൾ റേഷൻ കടകൾ വഴി കിറ്റ് കൊടുക്കുന്നുണ്ട്. അത് എല്ലാ ജനങ്ങൾക്കും അത് ഉപകാരപ്രദം തന്നെയാണ്. ജനങ്ങളുടെ പ്രതികരണം നിങ്ങൾ കേട്ടുവല്ലോ. നിങ്ങളുടെ പ്രതികരണം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ക്യാമറമാൻ കെബിനോടുകൂടൊപ്പം മലയാളം എക്സ്പ്രസ് ന്യൂസിന് വേണ്ടി ആനീഷ് ചന്ദ്രൻ.